ഹലോ ഗൈസ്, ഞാനിന്നൊരു വെറൈറ്റി സാധനം ഉണ്ടാക്കാൻ പോവാണേ. കോഴിക്കോടുകാരുടെ സ്വന്തം പയ്യോളി ചിക്കൻ ഫ്രൈ. അതുണ്ടാക്കാൻ വേണ്ടി ഫസ്റ്റിൽ ചൂടുവെള്ളത്തിൽ താണ്ടി വറ്റൽമുളക് ഇട്ട് വെക്കണേ. അത് കഴിഞ്ഞിട്ട് ഒരു ജാറിനകത്ത് കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം ഒന്ന് ഇട്ട് വെക്കണേ. ഇട്ട് വെച്ചാൽ പോരാ, ഒന്ന് അരച്ചെടുക്കണം. നല്ല അടിപൊളി പേസ്റ്റ് രൂപത്തിൽ നമുക്ക് ഇത് കിട്ടുവേ. ഞങ്ങളുടെ വീട്ടിൽ ചിക്കൻ ഫ്രൈ വെക്കുന്ന അമ്മയാണ് മസാല എല്ലാം അരച്ച് പരട്ടിയൊക്കെ വെക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വെറൈറ്റി പിടിക്കുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് അമ്മയ്ക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ശരിയാവുമെന്ന്. എനിക്കതുപോലെ തന്നെ കേട്ടോ, ഭയങ്കര ടെൻഷനായിരുന്നു. അങ്ങനെ നമ്മൾ മിക്സിയിൽ അരച്ച ആ പേസ്റ്റിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് പെരിഞ്ജീരകം അരച്ചതും കൂടി, പിന്നെ മൈദപ്പൊടിയും കൂടി ചേർക്കണം. അങ്ങനെ നമ്മൾ ദാണ്ട് ഈ മിക്സെല്ലാം കൂടി നല്ലപോലെ ഇളക്കി കൊടുക്കണം. പിന്നെ കുളിച്ച് കുട്ടപ്പന്മാരായി കിടക്കുന്ന നമ്മുടെ കോഴിക്കാലിൻ്റെ ദേഹത്തോട്ട് ഇതങ്ങോട്ട് മസാല പരട്ടി അങ്ങോട്ട് തേക്കണം. ആഹാ, ഇത് കാണാൻ എന്ത് രസം. അതുപോലെ തന്നെ ഇത് തിന്നാൻ കിട്ടുന്ന ഒരു അവസരം എൻ്റെ പൊന്നോ, അത് ഞാൻ ഉണ്ടാക്കിയത്, എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ. അങ്ങനെ ചിക്കൻ കാലിനകത്ത് പരട്ടിയതിൻ്റെ മസാല ബാക്കി വരുവേ. അതിനകത്തോട്ട് നമ്മൾ തേങ്ങ തിരുമ്മിയിടണേ. അത് കഴിഞ്ഞിട്ട് ചൂട് എണ്ണയ്ക്കകത്തോട്ട് ഇത് ഇടണേ. എനിക്ക് എണ്ണയ്ക്കകത്ത് ഇടാൻ ഭയങ്കര പേടി, അതുകൊണ്ട് ഞാൻ അമ്മയെ വിളിച്ചിട്ടാണ് ഇടിയിപ്പിച്ചത്. അങ്ങനെ വെയിറ്റ് ചെയ്ത് നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ അരപ്പിനകത്ത് തേങ്ങ പുരട്ടി വെച്ചേക്കുന്നില്ലേ, അതും കൂടി ഇതിനകത്തൊന്ന് ആഡ് ചെയ്തൊന്ന് വറുത്തെടുക്കണേ. അങ്ങനെ അതെല്ലാം വറുത്തതാണ്ട് നമ്മുടെ പയ്യോളി ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഉണ്ടാക്കിയൊന്ന് കഴിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ കഴിച്ചു നോക്കി. എൻ്റെ പൊന്നു, ഇത്രയും നല്ല സാധനമാണോ ഞാൻ ഉണ്ടാക്കിയത്? എനിക്ക് എന്നെ തന്നെ ഓർത്തിട്ട് നല്ല അഭിമാനം തോന്നുന്നു. അങ്ങനെ ഞാൻ വലിയ ഗംഭീരമായിട്ട് ഉണ്ടാക്കിയ ഈ പയ്യോളി ചിക്കൻ ഫ്രൈ എൻ്റെ അച്ഛനും അമ്മയ്ക്കും അനിയത്തിക്കും കൊടുത്തു. അവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ എനിക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത്രേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ.